വെൽക്കം ബാക്ക് ടു മോഡ് വീൽസ്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ത്യാസ് ഫസ്റ്റ്, അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സ്റ്റാൻഡ് മൈക്രോ ട്രക്കാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എൻ്റെ കൂടെ ഈ ഇരിക്കുന്നതാണ് വണ്ടി. കിഡിലൻ സാധനം എന്ന് പറഞ്ഞാൽ കിഡിലൻ സാധനം, ഒരു രക്ഷയില്ല, വണ്ടി വേറെ ലെവലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വാഹനം നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ കിട്ടില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ ഒറ്റ പീസേ ഉള്ളൂ. അപ്പോൾ ഇതുണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഫ്രണ്ടൊക്കെ നന്നായിട്ട് ലോവർ ചെയ്ത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രിഫ്റ്റ് പർപ്പസിനാണ് ശരിക്കും ഇത് ഒരു ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഓണർ. അപ്പോൾ ഇതിന് ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് പറയണ്ട. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അത് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ ഈ വണ്ടിയുടെ റിവ്യൂ ചെയ്യാനായിട്ട് ഞാൻ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതായത് അതൊരു കംപ്ലീറ്റ് ആവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വണ്ടിയുടെ ബിൽഡറും അതിൻ്റെ ഓണറും ആയിട്ടുള്ള നമ്മുടെ നിതിൻ ബ്രോ ഇവിടെ കൂടെയുണ്ട് എൻ്റെ കൂടെ. അപ്പോൾ പുള്ളിനെ നമുക്ക് ഇതിനകത്ത് ഇൻവൈറ്റ് ചെയ്യാം. യെസ്. അപ്പോൾ ബ്രോ, നമുക്ക് ഈ വണ്ടിയെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? ശരിക്കും ഇത് എന്താണ്, ഇതിൻ്റെ കൺസെപ്റ്റ് കാര്യങ്ങൾ, ഇതിൻ്റെ പെയിൻറ്റ് സ്കീം. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റിലേക്ക് വരാനുള്ള ഒരു മോട്ടിവേഷനൊക്കെ എന്താണെന്ന് എനിക്കും സബ്സ്ക്രൈബേഴ്സിനും അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊന്ന് പറഞ്ഞു തരാമോ? മോട്ടിവേഷൻ ഞാൻ പല വീഡിയോസിലും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇതെന്റെ ആദ്യത്തെ വണ്ടി അല്ല. ഓൾറെഡി ഫസ്റ്റ് പ്രൊജക്ട് കാർ ചെയ്തേക്കുന്നത് ട്രിവാൻഡ്രത്ത് ഒരു റെട്രോ കസ്റ്റംസിൽ നിന്നാണ്. ഒരു വൈറ്റ് കൊറോള ആയിരുന്നു. ലേറ്റർ അത് മാറ്റിയിട്ട് എയർ ചെയ്തൊരു വണ്ടിയാണ് ഞാൻ യൂസ് ചെയ്യണത്, അവരുടെ തന്നെ. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു കൺസെപ്റ്റിൽ ഒരു വണ്ടി ബിൽഡ് ചെയ്യണം. അത് യുണീക്ക് ആയിരിക്കണം. യൂണിക്കാണ് അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയിൽ തന്നെ ഒരെണ്ണം വൺ ആൻഡ് ഓൺലി പീസ് എന്ന് പറയാം. അപ്പോൾ വേണമെങ്കിൽ പറയാന്നല്ല, അത് തന്നെയാണ് വൺ ആൻഡ് ഓൺലി പീസ് ആണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമൊക്കെ ബിൽഡ് ചെയ്തെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒത്തിരി ആലോചിച്ച് ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് സംഭവം ചെയ്തെടുത്തിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ കിഡിലൻ വണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് വേറെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ള എക്സ്ട്രാ ആഡ് ചെയ്ത്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇതിൻ്റെ ബാക്കിലാണല്ലോ ഈ ആ ഒരു ബോഡി പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാമോ? ഈ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പുറത്തെ വണ്ടികളുടെ വീഡിയോസ് ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ജപ്പാനിലൊക്കെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ മൈക്രോ ട്രക്ക് എന്നൊരു കൺസെപ്റ്റ് ബിൽഡുകളുണ്ട്. അത് കണ്ടിട്ട് അങ്ങനെ ഒരു വണ്ടി ചെയ്യണം എന്നുള്ള ആഗ്രഹത്തില് കേരളത്തിൽ അതുപോലെ ഒരെണ്ണം കൊണ്ടുവരാനുള്ള ഒരു അതെ അങ്ങനെ ഒരു ആഗ്രഹത്തിന് കുറച്ച് ചെയ്ത വണ്ടിയാണിത്. അല്ലെങ്കിലും മലയാളികള് ഇല്ലാത്തൊരു പരിപാടി ഇല്ല, അത് വേറെ കാര്യം. കുറെ തപ്പി അങ്ങനെ മാരുതിയിൽ ഒമിനിയിൽ തന്നെ ചെയ്യാന്നൊരു പ്ലാൻ വന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു വേറെ ഒമിനി ഒന്നും ഇതുവരെ ലോവർ ചെയ്തിട്ടില്ല. കിറ്റ് വെച്ച് ലോവർ ചെയ്തേക്കുന്ന ഒമിനികൾ ഒരുപാടുണ്ട്. സസ്പെൻഷൻ വൈസ് ലോവർ ചെയ്തേക്കുന്ന വണ്ടി ഇപ്പോഴും ഒമിനിയിൽ ഇത് മാത്രമേ ഉള്ളൂ. അതെ, ലോവറിങ് ഒരു രക്ഷയില്ലാത്ത ലോവർ. കാരണം ഇവിടെ ഇത്ര സ്പേസ് വളരെ ഈ ഹൈറ്റ് നോക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഒമിനി ഒരിക്കലും നമുക്ക് ഇങ്ങനെ തൊട്ട് നിൽക്കാൻ പറ്റൂല, നിൽക്കാൻ പറ്റില്ല. അത്യാവശ്യം എന്റെ ഈ ഒരു പൊക്കം ഉണ്ടെന്നോ ഒമിനിക്ക് സാധാരണ നോർമലി. അപ്പൊ എനിക്ക് ഇതിന്റെ അടുത്തേക്ക് വണ്ടി ഒരു കുഞ്ഞ വണ്ടിയായിട്ട് എനിക്ക് തോന്നണേ. കാരണം അത്രയും ലോവർ ചെയ്ത് താത്തിയിട്ടേക്കുവാണ്. അപ്പോൾ അതുപോലെ വണ്ടിയുടെ നമുക്ക് ഈ പെയിൻറ്റ് സ്കീം ഒരു രക്ഷയില്ലാത്ത ഒരു രീതിയിലൊരു ബ്ലൂ ആൻഡ് റെഡ് പെയിന്റിങ്, പിന്നെ അതുപോലെ വൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫുൾ പെയിന്റിങ് ആണ് ചെയ്തേക്കണേ. ഈ നമ്മൾ ഈ സ്റ്റിക്കർ എന്ന് പറയുന്ന ഈ അടിച്ചേക്കുന്ന ലെറ്റേഴ്സ് ഒഴിച്ച് ബാക്കി വണ്ടി ചെയ്തേക്കുന്ന മുഴുവൻ പെയിന്റ് ആണ്, ഫുൾ പെയിന്റ് ജോബ് ചെയ്തേക്കണം. കുറെ പേരുടെ ഒരു ചിന്ത ഇത് മൊത്തം സ്റ്റിക്കർ ആണെന്നാണ്. ഇത് സ്റ്റിക്കർ അല്ല, ഇത് പെയിന്റ് ജോബ് ആണ്. അത് ആദ്യം കാണുമ്പോൾ അല്ലെങ്കിൽ ഫോട്ടോ കാണുന്നവർക്കൊക്കെ ആണെങ്കിലും ഞാനും ആദ്യം വിചാരിച്ചത് ഒരു റാപ്പ് ചെയ്തിരിക്കുന്നതാണ് വിചാരിച്ചത്. കാരണം അത്ര ഒരു പെർഫെക്ഷൻ കാര്യങ്ങളൊക്കെയാണ് ഇതിന് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ വന്നിരിക്കുന്ന അത്ര അടിപൊളിയായിട്ട് ഒരു എന്താ പറയുക, ഒരു അത്ര ഫിനിഷിംഗ് ചെയ്തേക്കണേ അല്ലേ? നമ്മുടെ ബാക്കി ഇതിന്റെ വർക്കെല്ലാം ഈ വണ്ടി ചെയ്തത് മൊത്തം ഈ മിറ്റത്ത് ഇവിടെ ഇട്ടാ ചെയ്തത്. ഇവിടെ ഇട്ടാണ് വീടാണിത്, ഇവിടെ ഇട്ടാ ചെയ്തത്. ഓക്കെ, നമുക്കിപ്പോൾ വണ്ടി ഒന്ന് ജസ്റ്റ് പുറത്തിറക്കാവുന്ന ഒരു സാഹചര്യത്തിലല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഇത്രയും ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത് ഈ വീട്ടിലിട്ടാണ്, അതായത് ഇവിടെ ഇട്ട് ചെയ്യുന്നതാണ് ഏറ്റവും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ചെയ്യുന്നു ഇവിടെ ഇട്ട് തന്നെ ആവുന്നതിൽ മേക്കിംഗ് വീഡിയോസ് എല്ലാം വന്നേക്കുന്നതിനകത്തും ഇവിടെ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ പെയിന്റ് മാത്രം ഇവിടെ തൊട്ടടുത്ത് വീണ്ടും അടുത്തൊരു വർക്ക്ഷോപ്പ് ഉണ്ട്, എന്റെ ഫ്രണ്ട് റൺ ചെയ്യുന്നതാണ്. അവരെ കൊണ്ടാണ് പെയിന്റ് ചെയ്യിപ്പിച്ചേക്കുന്നത്. പെയിന്റ് ചെയ്യാനുള്ള കംപ്രസറും കാര്യങ്ങളും എന്റെ ഇല്ലെങ്കിൽ അതും ചെയ്തേനെ, ട്രൈ ചെയ്തേനെ ഒബിയസ്ലി. ഇപ്പൊ പുതിയൊരു ഷോപ്പിന്റെ വർക്ക് നടക്കുകയാണ്, നമ്മുടെ മോഡിഫിക്കേഷൻ വർക്ക് ഇറങ്ങുന്ന ഷോപ്പ് ഉടനെ തുടങ്ങും. അപ്പൊ ഇനി പെയിന്റിങ്ങും അപ്പൊ സ്വന്തമായിട്ട് തന്നെ തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പൊ എന്തായാലും അത് പൊളിച്ചു. ഇവിടെ കോട്ടയത്ത് നാട്ടകത്ത് തന്നെ ഷോപ്പിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കാണുന്ന എല്ലാരും ഷോപ്പ് തുടങ്ങുന്നുണ്ട്. എന്തെങ്കിലും വണ്ടിയുടെ വർക്കൊക്കെ വേണമെങ്കിൽ സമീപിക്കണം. അപ്പോൾ നമ്മുടെ പുള്ളിയുടെ കോൺടാക്ട് നമ്പറും ഇൻസ്റ്റൈഡ് ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാട്ടോ. അപ്പോൾ എല്ലാവരും കയറി നോക്കുക. ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സും കാര്യങ്ങളും വേറെ വണ്ടിയുടെ വീഡിയോസൊക്കെ ഒത്തിരി അതിനകത്തുണ്ട്. ഈ വണ്ടിയുടെ തന്നെ ഒരുപാട് വീഡിയോസ്, റണ്ണിങ് ഷോട്ട് കാര്യങ്ങൾ, ഡ്രിഫ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ വളരെ അധികം കയറിപ്പോയൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം.
ഓക്കെ, അപ്പോൾ നിതിൻ ബ്രോ, നമ്മുടെ ഈ ഫ്രണ്ടിലെ ബമ്പർ പീസ്, അത് ഇത്രയും ലോവർ ഇരിക്കുന്ന ഈ ബമ്പർ പീസ്, ഇത് കസ്റ്റമായിട്ട് നിങ്ങൾ ബിൽഡ് ചെയ്തെടുത്തേക്കണോ? ഇത് ആക്ച്വലി ഒരു ഇത്രയും പോർഷൻ വരെ നമ്മുടെ ഒമിനിയുടെ ഒറിജിനൽ ബമ്പറാണ്. ഇത്രയും ഇവിടം വരെ. ഓക്കെ, ഇവിടുന്ന് താഴോട്ട് ഇത്രയും വരുന്ന പീസ് എന്ന് പറയുന്നത് ടാറ്റ നാനോയുടെ ബാക്ക് ബമ്പറാണ്. നാനോയുടെ ബാക്ക് ബമ്പർ ആണോ? കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്, നാനോയുടെ കിടപ്പുണ്ട് കേട്ടോ. അതെ, ശരി. ഈ ബാക്ക് ബമ്പറാണ് ഈ വെച്ചേക്കുന്നത്. അതിന്റെ പോർഷൻസ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് വേണ്ട രീതിയിൽ റീഷേപ്പ് ചെയ്താണ് ഇവിടെ വെച്ചേക്കുന്നത്. അത് ഇതിലും വലിയൊരു എക്സാമ്പിൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഞാൻ നമ്മുടെ മുമ്പിൽ തന്നെ കിടക്കുവാണ്. അപ്പൊ ഇതിന്റെ റീപ്ലേസ് ചെയ്ത ഒരു ബാക്ക് ബമ്പർ ആണ് ഈ ഇരിക്കുന്നത്. അപ്പൊ അതെടുത്ത് ഇവിടെ വെച്ചു. അതെ, ഇവിടെ കൊള്ളാം. അതെന്തായാലും നല്ലൊരു ഐഡിയ ആയിരുന്നു. പിന്നെ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോവറിംഗ് ആണ്. ഓക്കെ, സ്പ്രിങ്സ് ഫ്രണ്ട് കസ്റ്റം കട്ട് ചെയ്ത് ലോവർ ചെയ്തേക്കാണ്. സ്പ്രിങ്സ് കട്ട് ചെയ്ത് ലോവർ ചെയ്താണ്. സ്പ്രിങ്സ് അവൈലബിൾ ആണോ എന്ന് ഞാൻ തിരക്കിയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ റെഗുലർ യൂസ് അല്ലാത്ത ഒരു വണ്ടിയാണ്. അത്യാവശ്യം ഷോയ്ക്കും ബാക്കി കാര്യങ്ങൾക്ക് മാത്രമല്ല ഇറക്കാറുള്ളൂ. ഇറക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. അപ്പൊ പിന്നെ നമുക്ക് വണ്ടിയുടെ സൈഡിലേക്ക് വന്നാലോ? സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് അലോയുടെ ഭാഗത്തേക്ക് വരാം. ഇങ്ങനെ ഒരു അലോ ഞാൻ വളരെ റയറാണ് ഈ ഒരു അലോ കാണുന്നത്. അത് തോന്നുന്നത് ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ നിന്നാണ് എനിക്കിത് കിട്ടുന്നത്. 4 പീസ് ഉണ്ട്, പക്ഷെ 2 പീസ് ഊരി വെച്ചിട്ടുണ്ട്. ഊരി വെച്ചേക്കും അല്ലേ? യെസ്. അപ്പൊ ഇതും 12 ഇഞ്ച് അലോയ്സ് കിട്ടാൻ ഭയങ്കര പാടാണ്. അതും വണ്ടിക്ക് ഭയങ്കര ആക്ട് ആയിട്ട് കറക്റ്റ്. അതെ, കറക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ചു. സൈസിലൊരു വീല് നമുക്ക് കിട്ടി. ബാക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തെടുത്തത് ഞാനല്ല ചെയ്തത്, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അമൽ എന്ന് പറഞ്ഞിട്ട്. അതാ ബാക്കിൽ എന്താ ഇത്രയും ഒരു വൈഡ് ആയിട്ട് വരാൻ വേണ്ടിട്ട്? ബാക്ക് ആക്ച്വലി വൈഡ് റിംസ് ആണ്. നോർമൽ റിമ്മിനെ നമ്മൾ വൈഡ് ആക്കിയേക്കുന്നതാണ്. ഇത് ചെയ്തേക്കുന്നത് ആക്ച്വലി ടോർക്ക് സ്ക്വാഡ് കസ്റ്റംസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശിന്റെ ഷോപ്പ്. ഞങ്ങള് ആദർശിന്റെ ഒക്കെ വീഡിയോ നമ്മുടെ മോൺസിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആദർശാണ് ഈ വീല് ചെയ്തേക്കുന്നത്. അപ്പൊ അളിയന്റെ തലയാണ് ഈ കാണുന്നത് അല്ലേ? ഈ വീല് അവൻ ചെയ്ത് അവരുടെ വണ്ടിയിൽ ഇട്ടിരുന്ന വീലാണ്. അവർ കൊടുക്കാൻ വെച്ചപ്പോഴത്തേക്ക് ഞാൻ ആ വീല് മേടിച്ചതാണ്. ആദർശിന്റെ ഒക്കെ പുതിയ ഷോപ്പിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാൻ എന്തിട്ടേക്കാം. പിന്നെ സ്പോയിലർ ആണെങ്കിലും നമ്മൾ കൊച്ചിയിൽ നിന്നാണ് വെച്ചത്. കൊച്ചിയിൽ വെച്ച സ്പോയിലർ ഒരു കസ്റ്റം ABS ആണ്. ABS ആണോ? സ്പോയിലർ ആണ്. ഓക്കെ. അപ്പൊ ആ ഒരു സ്പോയിലർ എന്തായാലും വണ്ടിയുടെ ഒരു ലുക്കിനെ ഒരുപാട് കുറെ പേര് അതിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. വേണമായിരുന്നു. ഞാനത് എന്റെ ഒരു പേഴ്സണൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഞാൻ ബിൽഡ് ചെയ്ത സാധനം എന്റെ ഇഷ്ടത്തിന് വെച്ചതാണ്. എന്തായാലും പേഴ്സണലി എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു സ്പോയിലർ. അതിന് വണ്ടിയുടെ ബാക്കിൽ നിന്നൊരു ലുക്കൊക്കെ ആണെങ്കിലും ഭയങ്കര രസമായിട്ടുണ്ട്. കാരണം നേരത്തെ ഒരു കുറച്ചുകൂടി എന്താ താന്ന് കിടക്കണം, ഒരു ഒന്നുമില്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. നേരത്തെ വേറൊരു ടൈപ്പ് ഓഫ് സ്പോയിലർ ഉണ്ടായിരുന്നു. അത് ഞാൻ മാറ്റിയിട്ട് കുറച്ചും കൂടെ ഭംഗിയുള്ള ഒരെണ്ണം വെച്ചതാണ്. എന്തായാലും അത് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ സ്പോയിലറിന്റെ ഒരു പീസ് നല്ലൊരു വർക്കാണ്. ആവണമെങ്കിൽ ഒബ്വിയസ്ലി ഇതായിരിക്കണമല്ലോ ഷേപ്പ്. ഓക്കെ. കൺസെപ്റ്റിലേക്ക് അങ്ങനെ ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തെല്ലാം ബാക്കി ഫുൾ സ്ട്രെങ്തൻ കിട്ടാൻ വേണ്ടി മൊത്തം പൈപ്പും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്തിട്ടാണ് ചെയ്തത്. അല്ലാതെ വെറുതെ കട്ട് ചെയ്തിട്ട് ഷീറ്റ് ഇട്ടേക്കുമല്ല. ഫ്രെയിംവർക്ക് ചെയ്ത് ബലം കൂട്ടിയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ. പിന്നെ ഈ പറഞ്ഞേക്കുന്ന പോലെ നമുക്ക് സീറ്റ്സ് ആണെങ്കിൽ ബ്രൈഡിന്റെ സീറ്റ്സ് ആണ് അകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ബ്രൈഡിന്റെ റേസിംഗ് സീറ്റ്സ് ആണ്. ബ്രൈഡിന്റെ റേസിംഗ് സീറ്റ്സ് ആണ്. നമുക്ക് അകത്ത് ഡ്രിഫ്റ്റ് അടിച്ചാലും സീറ്റ് ലോക്കായിട്ട് അവിടെ ഇരുന്നു. ഒരു കുഴപ്പമില്ല. സ്റ്റിയറിംഗ് ആണെങ്കിൽ മോമോയുടെ സ്റ്റിയറിംഗ് വരുന്നുണ്ടല്ലേ? അത് കൊള്ളാം. ഇതൊക്കെ മാറ്റാനായിട്ട് വെച്ചിരിക്കാൻ തോന്നുന്നു. അത് ഇപ്പൊ ഞാൻ രണ്ടാമതൊന്ന് അതിന്റെ ആ പാഡ് ഒന്ന് റീവർക്ക് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. ബാക്കി ഇന്റീരിയർ മുഴുവൻ റോ ആയിട്ടാണ് നിർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. റഫ് ആൻഡ് ടഫ് ഫീലുള്ള എങ്ങനെ വേണം ചെയ്യാം. ഈ ബമ്പർ ആണെങ്കിൽ പോലും അതെ, ഇവിടെയൊക്കെ കുറെ പൊട്ടിയിട്ടുണ്ടല്ലേ? ബമ്പർ വളരെ ഫോൾഡബിൾ ആണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ബമ്പറിൽ ചെയ്യാം. ഒന്നും പ്രത്യേകിച്ച് ഇത്രേ ഉള്ളൂ. എന്നാ വേണം ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു സംഭവിക്കത്തൊന്നുമില്ല. ഓക്കെ. അപ്പോൾ എന്തായാലും വണ്ടി ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വണ്ടി. ഞാൻ ഒത്തിരി നാളായിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു നടക്കാണ്. ഇപ്പോഴാണ് ഒന്ന് അതിനുള്ള സമയവും സാഹചര്യം എല്ലാം ഒത്തത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോ ചെയ്യാൻ തന്നതിൽ ബ്രോ ഒരുപാട് നന്ദിയുണ്ട്. യെസ്. ബാക്കി ബ്രോ ആയിട്ട് തന്നെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചു. ബാക്കി ഡീറ്റെയിൽസ് കുറച്ചുകൂടി ഇനി അതിനകത്ത് പറയാനുള്ള ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ദെൻ ഞാൻ ഈ വണ്ടിയുടെ ഒരു ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഫുള്ളായിട്ട് ആ വെയിറ്റ് റിഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്തൊന്നും ഒന്നുമില്ല ശരിക്കും പറഞ്ഞത്. ഇതിൻ്റെ ഈ ഡോർ പാഡൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇവിടെ ഉണ്ടോ, ഇവിടെയൊക്കെ ഈ ഒരു ബലത്തിന് വേണ്ടിയിട്ട് പീസ് അടിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്ത് ഇതുണ്ടോ, ഇവിടെയൊക്കെ ഒന്നുമില്ല. ആകെ ഇതിനകത്ത് ഇരിക്കുന്ന ഈ 2 സീറ്റും ഈ ഒരു സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ. സ്റ്റിയറിംഗ് വീൽ, മോമോയുടെ സ്റ്റിയറിംഗ് വീൽ ഉണ്ട്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഫുൾ ആ റോ കണ്ടീഷൻ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ആ ഡ്രിഫ്റ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് റിഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവമൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടച്ചിട്ടേക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ 1-2 സാധനം കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ ഈ മൈക്രോ ട്രക്കിൻ്റെ ഒരു ചെറിയൊരു മിനിയേച്ചർ മോഡൽ. അപ്പോൾ നമ്മുടെ ഈ മൈക്രോ ട്രക്കിൻ്റെ ചെറിയൊരു ഫാൻ ബോയ് ഉണ്ടാക്കി നമ്മുടെ ഇതിൻ്റെ ഓണറിന് അയച്ചു കൊടുത്തൊരു സംഭവമായിട്ട് ഇത് അടിപൊളിയായിട്ട്. അതിനകത്താണെങ്കിലും ഈ ഒരു സ്റ്റിക്കറിങ് അതുപോലെ ഇതിനകത്തുള്ള എഴുത്ത് കാര്യങ്ങളെല്ലാം
ലെറ്റർ എല്ലാം അതുപോലെ തന്നെ ആ പയ്യൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര രസമാണ്. ഇനി അതുപോലെ തന്നെ ഇവോ ഇന്ത്യ, അതായത് ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് ദ ഫേമസ് ആയിട്ടുള്ള ഓട്ടോമോട്ടീവ് മാഗസിനായ ഇവോ ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഒരു ഫീച്ചർ ഞാൻ കാണിച്ചു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മോഡിഫൈഡ് വണ്ടിയുടെ ഒരു ഫീച്ചർ ഇങ്ങനൊരു മാഗസിനിൽ വരുന്നത്. അതെ, അപ്പോൾ അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അത് 2 പേജ് നിറച്ച് ഈ വണ്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മൈക്രോ ട്രക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചോദിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലത്തെ കിടിലൻ വാഹനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും കാണുന്നവരെ ബൈ. സോറി, അതിനു മുമ്പ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനായിട്ട് മറക്കാതെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ.